നമസ്കാരം എല്ലാവർക്കും. ഇന്ന് നമ്മൾ പോകുന്നത് വയനാട്ടിലുള്ള 9,000 കണ്ടിയിലേക്കാണ്. 9,000 കണ്ടിയിലെ ഓഫ് റോഡിങ്ങും കാഴ്ചകളും അവിടെയുള്ള ഗ്ലാസ് ബ്രിഡ്ജും വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത്. നമ്മളിപ്പോൾ ബത്തേരി ടൗണിലൂടെ പോകുന്നത്. കേരളത്തിൽ തന്നെ ഏറ്റവും വൃത്തിയുള്ള ടൗണുകളിലൊന്നാണ് ബത്തേരി. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. മേപ്പാടിയിലൂടെയാണ് നമ്മളിപ്പോൾ പോകുന്നത്. മേപ്പാടിയിൽ നിന്ന് 12 കിലോമീറ്ററാണ് 9,000-ലേക്കുള്ളത്. റോഡ് ഭയങ്കര മോശമാണ് കേട്ടോ. നല്ല തേയിലത്തോട്ടങ്ങളുടെ ഇടയിലൂടെയാണ് നമ്മുടെ യാത്ര. നമുക്ക് നേരെ 9,000-ലേക്ക് പോകാം. റോഡ് കുറച്ച് മോശം കേട്ടോ. ഇവിടെ റോഡ് പണി നടക്കുകയാണ്. ഞങ്ങൾ 9,000 പോകുന്ന വഴിയിൽ ഒരു റെസ്റ്റോറൻറ്റ് കണ്ടതാണ്. സെറ്റപ്പാണ് കേട്ടോ. നല്ല ഹൈറ്റിൽ പൊക്കിയെടുത്ത റെസ്റ്റോറൻ്റാണ്. ഇത് റെസ്റ്റോറൻറ്റ് മാത്രമല്ല, ഒരു വ്യൂ പോയിൻ്റ് കൂടിയാണ്. ഇത്ര ഹൈറ്റിലാണ് റെസ്റ്റോറൻറ്റ്. ഇതിനടിയിൽ കൂടെ ഇങ്ങനെ ഒരു അരി ഒഴുകുന്നുണ്ട്. ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കണ നല്ലൊരു വൈബായിരിക്കും. കുറച്ച് ദൂരം മുന്നിലേക്ക് വരുമ്പോൾ നല്ല മണ്ണിട്ട ഓഫ് റോഡുകളാണ് കേട്ടോ. ഇതിലൂടെ ബൈക്കുകളും അതുപോലെ തന്നെ ജീപ്പ് മാത്രമേ കയറിപ്പോവുള്ളൂ. 4x4 അല്ലാത്ത കാറുകളൊക്കെ താഴെ പാർക്ക് ചെയ്തിട്ട് വേണം അവരുടെ ജീപ്പിലാണ് മേലേക്ക് പോകേണ്ടത്. 800 രൂപ മുതലാണ് അവർ ജീപ്പിന് ചാർജ് ചെയ്യുന്നത് വൺ സൈഡ്. നമ്മളങ്ങനെ 9,000 കണ്ടി ഗ്ലാസ് ബ്രിഡ്ജിന്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. എൻട്രൻസിൽ കയറി. അവിടെയാണ് എൻട്രൻസ്. ടിക്കറ്റ് ഇവിടെ താഴെ 2 ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്. താഴെ ഒരെണ്ണമുണ്ട്, അത് കുറച്ച് ചെറുതാണ്. മേലെ ഒരെണ്ണം കൂടെ ഉണ്ട്, അത് റിസോർട്ടിന്റെ അടുത്ത്. അത് കുറച്ച് വലുതാണ്. അവിടെ 200 രൂപയും താഴെയുള്ളൊരു 100 രൂപയാണ് ടിക്കറ്റ്. ഞങ്ങൾ ആദ്യം പിടിക്കാണ് വന്നത്. ഇവിടെ ഒരു ചെറിയ ഒരു ബോട്ടിങ്ങുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് പോണ വഴി. നമുക്ക് പോയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാം. ബ്രിഡ്ജിക്ക് പോണ വഴി ഇവിടെ കേവ് എന്നൊരു ബോർഡ് കാണാം. താഴത്തേക്ക് ഇറങ്ങി നോക്കാം. കേവ് എന്താ സംഭവം നോക്കാം. ഇതാണ് തോന്നുന്നു കേവിന്റെ എൻട്രൻസ്. രസമുണ്ട് കേട്ടോ. നല്ലൊന്നും എഴുതിയിട്ടൊന്നുമില്ല. ചെറിയൊരു രണ്ട് പാറക്കല്ലിൻ്റെ ഇടയിൽ കൂടെയുള്ളൊരു വഴി.
ഒരു കവാടം പോലെ. സ്റ്റെപ്പ് ഇവര് ഇപ്പൊ താൽക്കാലികമായിട്ട് ഉണ്ടാക്കിയത് തോന്നുന്നുണ്ട്. ഇതാണ് കേവ് തോന്നുന്നുണ്ട്. ഇതാണ് കേവ് സംഭവം. കേവ് തന്നെയാണ്, നല്ലൊരു ഗുഹ. താഴോട്ട് ഇറങ്ങിയാൽ അവിടെയുണ്ട് അതിന്റെ ബാക്കി. കുറേ പാറക്കെട്ടുകളുണ്ട് കേട്ടോ. കുറച്ച് വലിയൊരു കേവ് ഉണ്ട് ഇവിടെ. ഇതിന്റെ മേലേക്ക് ഇങ്ങനെ കയറി പോണം. രസമുള്ള പരിപാടിയാണ് കേട്ടോ. ഇതിന്റെ മേലേക്ക് കയറണം എന്നുള്ളത് ടാസ്കുള്ള പരിപാടിയാണ്. ഇതിനുള്ളിലേക്ക് കയറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ടാസ്കുള്ള പരിപാടിയാണ്. കേവിൻ്റെ ഉള്ളിൽ കൂടെ കയറി നമ്മൾ കേവിൻ്റെ മേലെത്തി. വാവ്, കൊള്ളാട്ടോ ഇവിടുത്തെ മരങ്ങളിലെ കേവ്. നല്ല സംഭവമാണ്. ഇതിനുള്ളിൽ കൂടെ കയറി ഇറങ്ങാൻ നമ്മുടെ എടക്കൽ ഗുഹയുടെ ഉള്ളിൽ കൂടെ നടക്കുന്ന പോലെ ഒരു ഫീല് ചെറുതായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഗുഹയ്ക്കുള്ളിലൂടെ നടക്കുന്നത് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ കേട്ടോ. പണ്ട് കാലത്ത് ഇതിൽ ആദിമ മനുഷ്യരൊക്കെ ജീവിച്ചിരുന്നിരിക്കണം. നല്ല തണുപ്പാണ് ഇതിൻ്റെ അകത്ത്. നല്ല പാറക്കെട്ടുകളൊക്കെ തലയുടെ മേലേക്കൂടെ ഇങ്ങനെ മൂടി നിൽക്കുന്നുണ്ട്. ഇതിൽ കൂടെ ഇറങ്ങാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നല്ലോണം ശ്രദ്ധിച്ചിട്ടൊക്കെ കയറണം. നല്ല തണുപ്പാണ് ഇതിൻ്റെ അകത്ത്. പാറക്കെട്ടുകളൊക്കെ ഇങ്ങനെ മുകളിൽ വന്ന് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. വീണ്ടും മേലേക്കാണ് കയറി. വെയിലുണ്ടെങ്കിൽ നല്ല തണുപ്പല്ലടാ. ചലോ, കേവ് സൂപ്പറായിരുന്നു. ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ വന്നിട്ട് കേവ് കൂടെ കണ്ടു. നമ്മളങ്ങനെ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അവിടേക്ക് എത്തിയിരിക്കുകയാണ്. കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഗ്ലാസ് ബ്രിഡ്ജ് എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു ചെറിയൊരു ഗ്ലാസിൻ്റെ ബാൽക്കണി. പക്ഷെ നമ്മുടെ കേരളത്തിൽ ഇങ്ങനത്തെ ഒരു സംഭവം ഉള്ളത് വളരെ ഒരു എക്സൈറ്റ്മെൻറ്റ് തരുന്നത് തന്നെയാണ്. പൊട്ടൊന്നും തോന്നൂല്ല നമുക്ക്. ചവിട്ടുമ്പോൾ ഇപ്പൊ പൊട്ടിയാലോന്നൊരു തോന്നൽ. ഈ ഗ്ലാസ് ബ്രിഡ്ജിന്റെ ഇവിടെ നിന്നുള്ള വ്യൂ അടിപൊളിയാണ് കേട്ടോ. ആ കാണുന്ന അരണമലയാണ്. എനിക്ക് കാണാൻ പറ്റുന്നൊന്നും അറിയില്ല. ഇവിടെ ഒരു ചെറിയ ഒരു 10 ഗ്രാമിൻ്റെ ഒരു റിസോർട്ടുണ്ട്. അവരിതിൻ്റെ മേലെ ടെൻറ്റ് ക്യാമ്പിങ്ങും അതുപോലെ മറ്റ് ചില ആക്ടിവിറ്റീസൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ വൈറ്റ് കളറിലൊരു ഡോട്ട് പോലെ കാണുന്നത് ജീപ്പാണ്. ട്രക്കിങ്ങിന് പോയിക്കൊണ്ടിരിക്കുന്ന ജീപ്പാണ് കേട്ടോ.
ഇവിടെ 2 ഗ്ലാസ് ബ്രിഡ്ജുകളുണ്ട്. ഒന്ന് ഇതും പിന്നെ ഇതിനേക്കാളും കുറച്ചും കൂടെ നീളമുള്ള വേറൊരു ബ്രിഡ്ജും കൂടെ ഉണ്ട്. അത് മേലെയാണ്. പക്ഷെ അതിന് ഇതിൻ്റെ അത്ര വ്യൂ ഇല്ല എന്നുള്ളതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ടാണ് വന്നത്. മലയണ്ണാനാണ് കേട്ടോ ഇരിക്കുന്നത്. ഇവിടെ നിന്ന് താഴോട്ട് ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അവിടെ താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു അരുവി പോലെ എല്ലാം താഴെ ഒഴുകുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഇവരുടെ വേറെ എന്തൊക്കെ ആക്ടിവിറ്റീസിൻ്റെ ഭാഗമായിട്ടുള്ള ഒരുപാട് വർക്കുകൾ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഫ്യൂച്ചറിൽ ഇവിടെ വേറെ കുറേ കാര്യങ്ങളും കൂടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉണ്ടാവും. നല്ല അട്ട ഉണ്ട്, അട്ട സൂക്ഷിക്കണം. സൂക്ഷിച്ച് പോയിക്കട്ടോ, അട്ട ഉണ്ടാവും നോക്കിക്കോ. ഇവിടെ തന്നെ ഗ്ലാസ് ബ്രിഡ്ജിന്റെ തൊട്ടടുത്ത് തന്നെ റോക്ക് വ്യൂ എന്ന് പറഞ്ഞിട്ട് ഒരു സെറ്റപ്പ് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു കോണിയൊക്കെ ആയിട്ട് നമുക്ക് അതിന്റെ മേലക്കൂടെ കയറി നോക്കാം. ഇതിന്റെ തൊട്ടപ്പുറത്ത് കുട്ടികൾക്ക് ഒരു പാർക്ക് പോലെ ഇവരിപ്പോ സെറ്റ് ചെയ്തോണ്ടിരിക്കുന്നുണ്ട്, ഊഞ്ഞാല് കാര്യങ്ങളൊക്കെ ആയിട്ട്. സെറ്റപ്പെട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ അരണമലയുടെ ആ എൻഡ് കാണാം. നമുക്ക് അരണമലയുടെ ടോപ്പ് നമുക്ക് കാണാൻ കഴിയും ഇവിടെ നിന്ന് കഴിഞ്ഞാൽ. നമ്മുടെ 900 കണ്ടിയിലെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. നമുക്ക് അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രം 12B മീഡിയ.